എല്ലാ കൂട്ടുകാർക്കും ആഹന കിച്ചൻ ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായി ചുട്ടെടുക്കാൻ പറ്റുന്ന നെയ്പത്തലാണ് ഇന്നത്തെ റെസിപ്പി. ഇതിനുവേണ്ടി ഞാൻ തലേന്ന് തന്നെ ഒരു ഒന്നര ഗ്ലാസോളം ഞാൻ പച്ചരി വെള്ളത്തിൽ പുതിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 മണിക്കൂറോളം ആയാലും മതി. അപ്പോൾ അതിന് 1.5 ഗ്ലാസ്സിന് ഞാൻ ഒരു ഗ്ലാസോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 6-7 ചെറിയുള്ളിയാണ് ഇതിന് വേണ്ടത്. പിന്നെ വേണ്ടത് ജീരകമാണ്, അത് പെരിഞ്ജീരകമല്ലേ, സാധാ ജീരകമല്ല, നമ്മൾ ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യുന്ന പെരിഞ്ജീരകമാണ് ഇതിന് വേണ്ടത്. അതും കൂടി ചേർത്ത് 1 ഗ്ലാസ് വെള്ളവും ചേർത്ത് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിന് പാകത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇതിന് നമുക്ക് കുഴഞ്ഞ് കിട്ടുന്ന പരുവത്തിലുമാണ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്നത് ഒരു തരിതരിപ്പായിട്ട് അങ്ങനെ പേസ്റ്റാക്കി അരച്ചിട്ടില്ല. നമുക്കറിയാലോ നെയ്പത്തല് അതിൻ്റെ സ്ട്രക്ചർ അറിയാലോ. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ അരിപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഞാനിവിടെ ഒരു ബൗളിൽ ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം എനിക്ക് വെള്ളം പിന്നെ ഒരു വാട്ടർ കണ്ടൻറ്റ് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി അരിപ്പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഞാനിത് കണക്കൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് നമുക്ക് കൈ കൊണ്ട് പിടിച്ച് കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടി പിടിക്കാത്ത വിധത്തിൽ നമുക്ക് കിട്ടണം. ഈ മാവിൻ്റെ കണക്കതാണ്. നല്ലപോലെ ഒന്ന് കുഴച്ച് നമുക്ക് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത വിധത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുത്ത് വെക്കണം. ഇത് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് കുഴച്ച് നമ്മളൊരു 5 മിനിറ്റോളം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ഉരുളകളാക്കി എടുത്ത് നമുക്ക് നെയ്പത്തൽ ചുട്ടെടുക്കാം. അതിനുവേണ്ടി എളുപ്പത്തിൽ നമുക്ക് വാഴയിലയിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോ ഇത്തിരി എണ്ണ തടവി നമുക്ക് റൗണ്ടാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ എടുത്തതിന് ശേഷമാണ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഡീപ് ഫ്രൈ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടി ഞാനൊരു കടലയും കൂടി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. കടലൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഇത് തലേന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന കടലയാണിത്. നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലാണല്ലോ, നമുക്ക് പെട്ടെന്ന് ഒന്നായി കിട്ടാൻ വേണ്ടി കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ഒരു കപ്പോളം കടല ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു സവാള മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന പച്ചമുളകാണ്, അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ചതച്ചിട്ട് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണോളം മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത്തിരി കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ഗരം മസാലയും കൂടി ചേർത്ത് ഉപ്പും പാകത്തിന് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് നല്ല ഒരു ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് ഒരു 5 വേവോ 6 വേവോ 6 വിസിലോ വേവല്ല, വിസിൽ വരുന്നത് ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് വ്യത്യാസമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കെടുത്ത് അത് കടുക് വറുത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോഴേക്ക് നമ്മുടെ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ പരത്തി വച്ചിരിക്കുന്ന പത്തലിട്ട് കൊടുക്കുകയാണ്. പത്തലിട്ട് ഒന്ന് ഫുൾ ഫ്ലെയിം തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇതിന് മുകളിലേക്ക് നമുക്ക് എണ്ണ ആവുന്ന വിധത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒന്ന് തിരിച്ച് ഇട്ട് കൊടുത്ത് അതിൻ്റെ വേവ് ഒരു ലൈറ്റ് കളർ, ഗോൾഡൻ്റെ ഒരു ലൈറ്റ് കളർ ആവുന്നതിന് ഫുൾ ഗോൾഡൻ കളർ ആവാതെ ലൈറ്റ് കളറിൽ തന്നെ ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ പത്തൽ തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ കോമ്പിനേഷനായി കടലക്കറിയും. ഇതിൻ്റെ കൂടെ ഇത് വെറുതെ നമുക്ക് കഴിക്കാം. ഇപ്പം ഞാൻ ഇതിന് കടലക്കറി ആക്കിയെന്നേ ഉള്ളൂ. എന്ത് കറി വേണേലും നമുക്ക് കഴിക്കാം. ഇത് നിങ്ങൾ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടണും ലൈക്ക് ബട്ടണും പ്രസ് ചെയ്യുക.